വളരെ എളുപ്പത്തിൽ നമുക്ക് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാൻ കഴിയുന്നതാണ്. ആദ്യമായി ഇതിനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിന് 6 വശങ്ങളാണുള്ളത്. ഇത് ഫ്രണ്ട് സൈഡ്, ഇത് ലെഫ്റ്റ് സൈഡ്, ഇത് റൈറ്റ് സൈഡ്, ഇത് അപ്പ് സൈഡ്, ഇത് ഡൗൺ സൈഡ്, ഇത് ബാക്ക് സൈഡ്. ഓക്കെ, ഇതിൽ കുറച്ച് അൽഗോരിതംസ് പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സോൾവ് ചെയ്യാം. ഇതിൽ ഫ്രണ്ട് ഇൻവേർട്ടഡ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് കറക്കുക. ഫ്രണ്ട് എന്ന് മാത്രം പറയുകയാണെങ്കിൽ ക്ലോക്ക് വൈസും കറക്കുക, റൈറ്റ്. ഓക്കെ, അതുപോലെ എല്ലാ വശങ്ങളും കറക്കുക. ക്ലോക്ക് വൈസ് എന്ന് പറയുമ്പോൾ റൈറ്റ് എന്ന് മാത്രം പറഞ്ഞാൽ ക്ലോക്ക് വൈസ് കറക്കുക. റൈറ്റ് ഇൻവേർട്ടഡ് എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് കറക്കുക. ഓക്കെ, ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഓക്കെ, നമുക്ക് സോൾവിങ്ങിലേക്ക് കിടക്കാം. ഇത് നാം സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഒരു കളർ നാം ഫിക്സ് ചെയ്യാം, ഏതെങ്കിലും ഒരു കളർ. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രീൻ ചൂസ് ചെയ്യാം. അപ്പോൾ ഗ്രീൻ ഇവിടെ പ്ലസ് എന്നാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. ഇതിനായിട്ട് തന്നെ ആദ്യം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇതൊരു ഭാഗം സെറ്റ് ചെയ്യുക. അതിനായി ഇവിടെ വൈറ്റ് ഗ്രീൻ കോയിനാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ അത് എവിടെയെന്ന് ആദ്യം നമ്മൾ നോക്കുക. വൈറ്റ് ഗ്രീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കോയിൻ എത്തിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഈ സ്ഥാനത്തിൽ എത്തിക്കണം. അതിനായി ഇവിടെയുള്ളത് ജസ്റ്റ് അടിയിലൊക്കെ തിരിച്ചിട്ട് ഇങ്ങോട്ട് അടിഭാഗത്ത് എത്തിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉയർത്തുക. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഇത് ഇവിടെ ഓട്ടോമാറ്റിക് റെഡി ആകുന്നതാണ്. ഇത് വേറെ എവിടെ ഇങ്ങനെ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് റെഡിയാക്കി ഇതാക്കിച്ചാൽ മതി. പിന്നെ ഇവിടെ യെല്ലോ ഗ്രീനാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ നോക്കാം, യെല്ലോ ഗ്രീൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുക. ഓക്കെ, ഇത് ഇങ്ങനെ ചില സാഹചര്യത്തിൽ ഇങ്ങനെ ഇവിടെ വരേണ്ട കോയിൻ ഇവിടെയും ഇങ്ങനെ മാറി മാറി വരാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് അൽഗോരിതം ഇവിടെ ചെയ്യേണ്ടതുണ്ട്. അതായത് ഫ്രണ്ട് ഇൻവേർട്ടഡ്, അപ്പ്, ലെഫ്റ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്. ഓക്കെ, ഇത് റെഡി ആയിരിക്കും. ഇനി ഇവിടെ റെഡ് ഗ്രീന് കോയിനാണ് ചൂസ് ചെയ്യേണ്ടത്. അത് ഇതായി ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തിരിക്കാം, മുകളോട്ട് ഉയർത്തുക. ഓക്കെ, അപ്പോൾ അതും റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ പ്ലസ് ബട്ടണും റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ എഡ്ജുകളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവിടേക്ക് വരേണ്ട കോയിനുകളാണ് നമ്മൾ ആദ്യം നോക്കുക. ഇവിടെ യെല്ലോ ഗ്രീന് റെഡ് കോയിനാണ് വരേണ്ടത്. അപ്പോൾ യെല്ലോ റെഡ് ഗ്രീൻ ഇവിടെ തന്നെ ഉണ്ട്. അതിൽ ഇവിടെയാണെങ്കിൽ ഇവിടേക്കാണെങ്കിൽ ഇവിടേക്ക് എത്തിക്കുക. ഇതിൻ്റെ അടിഭാഗത്തേക്ക് അടുത്തെത്തിക്കുക. അൽഗോരിതം ചെയ്യേണ്ടതുണ്ട്. റൈറ്റ് ഇൻവേർട്ടഡ്, ഡൗൺ ഇൻവേർട്ടഡ്, റൈറ്റ് ഇൻവേർട്ടഡ്, ഡൗൺ ഇൻവേർട്ടഡ്, റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർട്ടഡ്, ഡൗൺ ഇൻവേർട്ടഡ്, റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർട്ടഡ്, ഡൗൺ ഇൻവേർട്ടഡ്, റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർട്ടഡ്, ഡൗൺ ഇൻവേർട്ടഡ്, റൈറ്റ് ഡൗൺ. ഓക്കെ, ഇങ്ങനെ മാക്സിമം പോയാൽ ഒരു 6 വട്ടം അതിൻ്റെ ഉള്ളിൽ തന്നെ ആവശ്യമാണ്. ഇതാ ഈ സൈഡ് നോക്കാം. റെഡ് ഗ്രീന് വൈറ്റ്, റെഡ് ഗ്രീൻ വൈറ്റ് ഇവിടെ തന്നെ നോക്കാം. ഓക്കെ, ജസ്റ്റ് സെയിം അൽഗോരിതം ചെയ്യുക. റൈറ്റ് ഇങ്ങോട്ട് ഡൗൺ ഇങ്ങോട്ട് റൈറ്റ് ഡൗൺ, റൈറ്റ് ഇങ്ങോട്ട് ഡൗൺ ഇങ്ങോട്ട് റൈറ്റ് ഡൗൺ, റൈറ്റ് ഡൗൺ. ഓക്കെ, അത് ശരിയായിരുന്നു. ഈ സൈഡ് നോക്കാം. ഓറഞ്ച് വൈറ്റ് ബാക്കി. ഓക്കെ, അതാ ഇത് കൂടി തന്നെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് റെഡി ചെയ്യുന്നു. സെയിം അൽഗോരിതം. റൈറ്റ് ഇങ്ങോട്ട് ഡൗൺ ഇങ്ങോട്ട് റൈറ്റ് ഡൗൺ, റൈറ്റ് ഇങ്ങോട്ട് ഡൗൺ ഇങ്ങോട്ട് റൈറ്റ് ഡൗൺ. ഓക്കെ, ഫസ്റ്റ് ടൈം റെഡി ആയി കഴിഞ്ഞാൽ തിരിച്ചിടുക. സെറ്റ് ചെയ്ത സൈഡ് ബോട്ടം ഔട്ട് പ്രസ് ചെയ്ത് അടിയിൽ രീതിയിൽ ചെയ്തിട്ട്
ആദ്യത്തെ കളർ മുകളിലുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ അത് ഇങ്ങനത്തെ ഭാഗം, അതായത് ഈ ബ്ലൂ ഇല്ലാത്ത കോയിൻസ് എടുക്കുക. ഇവിടെ ബ്ലൂ ഇല്ല, ഇവിടെ ബ്ലൂ ഉണ്ട്, ഇവിടെയും ബ്ലൂ ഇല്ല. അപ്പോൾ ബ്ലൂ ഇല്ലാത്ത ഭാഗം ഈ വൈറ്റ്, ഓറഞ്ച്. അപ്പോൾ ഇത് വൈറ്റുമായിട്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ വരേണ്ട പോയിന്റാണ് വൈറ്റ്, ഓറഞ്ച്. അപ്പോൾ ഇവിടെ ഒരു അൽഗോരിതം ചെയ്യേണ്ടതുണ്ട്. അതായത് ഇവിടെ ഓറഞ്ച്, വൈറ്റ്, ഇത് വൈറ്റുമായി സെറ്റ് ചെയ്തു. എന്നിട്ട് ഇത് ലെഫ്റ്റ് സൈഡിലാണ് പോകേണ്ടത്. അപ്പോൾ ടുവേർഡ്സ് ലെഫ്റ്റ് എന്ന അൽഗോരിതം ചെയ്യുക. അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ്, അപ്പ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. ഓക്കെ, ഇവിടെ സെറ്റ് ആയി വന്നിരിക്കുന്നു. അതുപോലെ ഇതാ ഇപ്പോൾ ഇവിടെ ബ്ലൂ ഇല്ലാത്ത കോയിൻസ്, അതായത് യെല്ലോ, ഓറഞ്ച്, യെല്ലോ ആയിട്ട് മാച്ച് ചെയ്യുക. എന്നിട്ട് ഇത് ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ് കാണാൻ പോകുന്നത്. അപ്പോൾ ടുവേർഡ്സ് റൈറ്റ് അൽഗോരിതം ചെയ്യുക. അപ്പ്, റൈറ്റ്, റൈറ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്, ഇൻവേർട്ടഡ്, ഫ്രണ്ട്. ഓക്കെ, ഇതും സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാ റെഡ്, വൈറ്റ് മാച്ച് ചെയ്ത്, റെഡ് മാച്ച് ചെയ്തു. ഇത് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് മാച്ച് ചെയ്തപ്പോൾ തന്നെ അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ്, അപ്പ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. അതും സെറ്റ് ചെയ്ത് യെല്ലോ ഇവിടെ വരേണ്ടതാണ്. ലെഫ്റ്റ് എന്നാണ് ചെയ്യുന്നത്. അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ലെഫ്റ്റ്, അപ്പ്, ഫ്രണ്ട്, അപ്പ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. ഓക്കെ, അപ്പോൾ രണ്ട് ലൈന് റെഡി ആയി വന്നിരിക്കുന്നു. ഓക്കെ, ഇങ്ങനെ രണ്ട് ലൈൻ റെഡി ആയി കഴിഞ്ഞാൽ അവസാനത്തെ മുകൾ ഭാഗം, ലാസ്റ്റ് സ്റ്റെപ്പ്, ലാസ്റ്റ് ഇവിടെ എൽ ഷേപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. ഏതെങ്കിലും പ്ലസ് ബട്ടൺ, പ്ലസ് എങ്കിൽ 3 എണ്ണം ഒക്കെ ആയിരിക്കും ലഭിക്കുക. ഏതായാലും ഇടത് ഭാഗത്തേക്ക് എൽ ഷേപ്പ് വരുന്ന രീതിയിൽ സ്ക്യൂബ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു അൽഗോരിതം ചെയ്യുക. ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. ഓക്കെ, ഇങ്ങനെ എടുക്കുമ്പോൾ പ്ലസ് ബട്ടൺ പ്ലസ് വരുന്നവരെ ചെയ്യുക. ഒന്നുകൂടി ചെയ്യുക, സെയിം അൽഗോരിതം. ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. ഓക്കെ, വന്നിട്ടില്ല, ഒന്നുകൂടി ചെയ്യുക. ഫ്രണ്ട്, റൈറ്റ്, അപ്പ്, റൈറ്റ് ഇൻവേർട്ടഡ്, അപ്പ് ഇൻവേർട്ടഡ്, ഫ്രണ്ട് ഇൻവേർട്ടഡ്. ഓക്കെ, ഇപ്പോൾ വന്നിട്ടില്ല. വരുന്നവരെ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് സെറ്റ് ചെയ്യുക. ഇങ്ങനെ കളർ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ റെഡ് മാത്രമാണ് മാച്ച് ആയിട്ട് വന്നത്. ഓക്കെ, ഇവിടെ തിരിച്ചപ്പോൾ വൈറ്റ് മാച്ച് വന്നു, ഓറഞ്ചും മാച്ച് വന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ മാച്ച് വരുമ്പോൾ ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക, പിന്നെ ബാക്ക് ഭാഗം അങ്ങോട്ടേക്ക് പിടിക്കുക. ഒരു സൈഡ് മാത്രമാണെങ്കിൽ ബാക്ക് ഭാഗം അങ്ങോട്ട് പിടിക്കുക. നമുക്ക് ഈ അൽഗോരിതം ചെയ്യുക.
right, up, right inverted, up, right, up, right inverted. ഓക്കെ, ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നിരിക്കും എല്ലാ സൈഡും. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 4 കീ പോയിൻറ്റ്സ് ഇതിൽ സെറ്റ് ചെയ്താൽ നമ്മുടെ ക്യൂബ് സോൾവ് ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നാം നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെന്ന്, അതായത് യെല്ലോ, ബ്ലൂ, റെഡ് ഇവിടെ മാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ മാച്ചല്ല, ഇവിടെ മാച്ചല്ല, മാച്ച് ഭാഗം മാത്രമുള്ളൂ. ഇത് റൈറ്റ് സൈഡിൽ തിരിച്ചിട്ട് യെല്ലോ നൽകാം. അപ്പ്, റൈറ്റ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ് ഇൻവേർഡ്, അപ്പ്, റൈറ്റ് ഇൻവേർഡ്, അപ്പ് ഇൻവേർഡ്, ലെഫ്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് റെഡി ആയി വന്നു, ഇത് റെഡി ആയി വന്നു, ഇത് വന്നു. 4 കീയും റെഡി സ്ഥാനത്താണ് ഉള്ളത്. പക്ഷേ പൊസിഷൻ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ റെഡി ആവുന്നത് വരെ ഇത് ചെയ്യുക. എൻ്റെ ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ റെഡി ആയിട്ടുണ്ട് ഈ ക്യൂബ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു കോർണർ എടുത്തിട്ട് ഫസ്റ്റ് നാം ചെയ്തിരുന്ന അതേ അൽഗോരിതം ചെയ്യുക. റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ, ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ. ഇത് റെഡി ആകുമ്പോൾ ഇങ്ങനെ റെഡി ആകുന്നാൽ സ്റ്റിച്ച് തിരിക്കുക, എന്നിട്ട് മുകൾ ഭാഗം മാത്രം തിരിക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് സെയിം അൽഗോരിതം ചെയ്യുക. റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ, റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ തിരിക്കുക. ക്യൂബ് ഷഫിളായി പോയിട്ടൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കാരണം ഇത് ഓട്ടോമാറ്റിക് റെഡി ആയി വരുന്നതാണ്. ഓക്കെ, മുകൾ ഭാഗം മാത്രമാണ് തിരിക്കേണ്ടത്. മൂന്നാമത്തെ ചെയ്യുക. സെയിം അൽഗോരിതം ചെയ്യുക. റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ, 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 റൈറ്റ് ഇൻവേർഡ്, ഡൗൺ ഇൻവേർഡ്, റൈറ്റ് ഡൗൺ,